പട്ടത്തിൽ 40 മഞ്ചൾ 100 ഉപ്പള 8 അടുത്ത 50 ഉദ്യാന 2 പക്ക 100 ഉള്ളാട് 4 നാട് വെള്ളം ചെപ്പു ആർപ്പാട് 100 വയ്യക്കുമ്പോൾ നാട് 25 പട്ടത്തിൽ മന്ത്രാതി പട്ടത്തിലെ കടമ്പലടക്കര വാക്കുകൾ നെട്ടങ്ങളി കൊടൂർ വാട്ട കുറുമ്പോടി മൂന്നുകാമതി അയച്ചോളൂ പൂജാരി അമൃതകര ഗംഗ ഇത്ത ദേവിന് എന്റെ 40 ചെറുകര 12 എല്ലാവരും വെളുപ്പിൽക്കാരെ ആയോഗോട് കൊണ്ടുപോയി മകരമാസം 19-ാം തീയതി വെള്ളിയാഴ്ചയായിട്ട് കുരുക്കളും കണ്ടുകൊണ്ടു കുംഭമാസം 17-ാം തീയതി വെള്ളിയാഴ്ചയായിട്ട് നാദയോടി നീന്തറിഞ്ഞ മുഹൂർത്തങ്ങളുണ്ട് മന്ത്രാതി ഇടവല്ലി ഇടവക്കാനും മൂന്നാമോ നാലാട്ടം 14 കണ്ണുകത്ത് മുഹൂർത്തവും മുഹൂർത്തപ്രകാരം 40 കാരണന്മാരിൽ കണ്ണിലായി കൂടി തിരുപ്പറ്റി കാലം വെച്ച് 6-ാം പാട്ടത്ത് നൂറായ കല്ലിന് കൈക്കടുപ്പിച്ചിട്ട് സാധനരാജാവ് കൊണ്ട് തൂക്കിട്ട് ആഴ്ചകളായിട്ട് നിരാർപ്പിച്ചിട്ട് സാധനരാജാവ് നീതാട്ടാന്നു സകലമണ്ടാലും മിഞ്ചപ്പെട്ടാലും സാധനമിതാട്ടാൻ യാത്രയാക്കിയിട്ട് ആ ഏന്നാത്ത മംഗലകല്ലാണ് കൊണ്ടുപിടിക്കുന്നത് കാലവരെല്ലാം വട്ടത്തോന്നി വടപ്പുറാടാനെ കടമ്പലടക്കര കണ്ടങ്ങളെ കൊടൂർ മാട്ട കോടി മൂന്നുകാമയ്യാച്ചോളൂ നമസ്കാരം പോകാനോ ഇന്നത്തെ പൊടിവായ്പ കാലം ഏതെല്ലാം പ്രക്കാരം കഴിച്ചോളൂ 5000 ഈശ്വരന്മാർ വീരന്മാർ ചിരുതേനും അടവിത്തേനും മതേനും പടാജനും വിശ്വത്തിനും ആകാശം പുറത്തേനും ദേവന്മാരെ അതിന് പട്ടത്തുമല്ലാതെ വട്ടത്തിലാടല്ലേ അതിന് ഇന്നാളൊരു കട്ടിന് പിന്നെ നിർത്തിച്ചല്ലോ വട്ടത്തുമന്ത്രാതി ഭയപ്പാട് വേണ്ട അതിന് ഞങ്ങളെ അജീർണമാക്കി ജീർണമൊക്കെ ആക്കിയിട്ട്
എന്നെ മൂന്ന് കാണും സന്താനമായി സന്താനമായി कैमरामैन जल्दी फोकस करो।
ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.